അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളിതൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാനൊക്കെ തോന്നും. പിന്നെ ഇപ്പോൾ നല്ല മഴയാണ്, നല്ല എന്താ പറയുക നല്ലൊരു ക്ലൈമറ്റാണ്. ഈവനിങ്ങൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല മഴയും അതും ഈവനിങ് ആവണ്ട ഉച്ചയ്ക്ക് ശേഷം തന്നെ ഭയങ്കര ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ നമുക്ക് നല്ല ഫുഡൊക്കെ കഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഞാൻ ഇന്ന് ഈവനിങ് ഒരു അടിപൊളി സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ഒരു ഫോമിലേക്ക് മാറ്റി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്. അപ്പോൾ ഒരു അടിപൊളി മയോണൈസും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ മയോണൈസ് എന്ന് പറഞ്ഞാൽ ഓയിൽ ഫ്രീ മയോണൈസ്, എണ്ണയേ ഇല്ല, നമുക്ക് എഗ്ഗ് ഇല്ലാണ്ട് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മയോണൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ പർച്ചേസ് ചെയ്ത കുറച്ച് സാധനം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ ഫേസ് വാഷും അതേപോലെ തന്നെ സൺസ്ക്രീനൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ദിവസമായി വാങ്ങണം എന്ന് വിചാരിച്ച് ഇങ്ങനെ തപ്പിയപ്പോഴാണ് നല്ല വിലക്കുറവിൽ എനിക്ക് സാധനം കിട്ടിയത്. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിയപ്പോൾ തന്നെ വിചാരിച്ചു നിങ്ങളെയായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ വോവിൻ്റെ ഈ ഒരു ഫേസ് വാഷും അതേപോലെ തന്നെ ഈ ഒരു സൺസ്ക്രീനും വാങ്ങി. വോവിൻ്റെ ഈ ഒരു ഉപ്ടൻ ഫേസ് വാഷാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഇത് ശരിക്കും പാരബൻ ഫ്രീ ആണ്. വോവിൻ്റെ പ്രോഡക്റ്റ്സൊക്കെ പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്. അതേപോലെ എക്സ്ട്രാ അതിന് ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നും അവർ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കിന്നിന് ഭയങ്കര ജെൻറ്റിലായിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല എന്താ പറയുക സ്കിൻ ഒരുപാട് ഡ്രൈ ആവുന്നില്ല. ചില ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് സ്കിന്ന് ഡ്രൈ ആയി പോവില്ലേ, അങ്ങനെ ഡ്രൈ ഒന്നും ആയി പോകുന്ന ഫേസ് വാഷ് അല്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൺസ്ക്രീൻ SPF 35 ഉള്ള സൺസ്ക്രീനാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള സൺസ്ക്രീൻ തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് ഇത് വാങ്ങിയത്. ഇതും കൊള്ളാട്ടോ, മോശമില്ല. അതേപോലെ മാറ്റ് ഫിനിഷാണ് ഈ ഒരു സൺസ്ക്രീൻ വരുന്നത്. അപ്പോൾ ഇത് കൊള്ളാം. പിന്നെ ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ ജസ്റ്റ് നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫോം വരുമല്ലോ, കണ്ടോ, ഒരു ഫോമാണ്, ഫോമിങ് ഫേസ് വാഷാണ് കേട്ടോ അത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേസിൽ വെള്ളമാക്കിയിട്ട് വേണം കേട്ടോ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ബാത്റൂമിൽ ക്യാമറ വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആണ് ഞാനിങ്ങനെ ജസ്റ്റ് കാണിച്ചു തരുന്നത്. ഇതതുപോലെ ഇങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. ഈ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമ്മൾ എപ്പോഴും ഇത് ക്ലീൻ ചെയ്തിട്ട് ഈ ഒരു സിലിക്കൺ ഇതുണ്ട് അപ്ലിക്കേറ്റർ, അതും ക്ലീൻ ചെയ്ത് ഈ ഒരു സംഭവം ഇട്ടിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ എൻ്റെ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നോർമലി സ്കിൻ കെയർ ചെയ്തതിന് ശേഷം ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ കെയർ റുട്ടീനൊക്കെ ഇതിന് മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതൊക്കെല്ലാം കഴിഞ്ഞു, സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. 2 പ്രോഡക്റ്റ് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് പറയാൻ വിട്ടുപോയി. ഞാനിത് വാങ്ങിയത് ട്രെൽ എന്നാണ്. ട്രെൽ എന്ന് പറയുന്നത് നമുക്ക് ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൈറ്റാണ് കേട്ടോ. ഇതിൽ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ നല്ല നല്ല ഓഫേഴ്സും വരാറുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങണം എന്ന് വിചാരിച്ചപ്പോൾ ഇങ്ങനെ തപ്പി വന്നപ്പോൾ കണ്ടതാണ്. ശരിക്കും ഇതിൻ്റെ MRP റേറ്റ് വരുന്നത് 770 ആ റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടേത് ട്രെല്ലിലെ ഡിസ്കൗണ്ടും അതേപോലെ തന്നെ നമ്മളുടെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്. അതെല്ലാം കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 300 and 400ൻ്റെ ഉള്ളിൽ, ആ റേഞ്ചിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ 2 പ്രോഡക്റ്റ്സും കിട്ടും. ശരിക്കും നല്ല ലാഭമാണ് ആ ഒരു റേറ്റിന്. ഇപ്പോൾ കൂപ്പൺ കോഡ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 25% ഓഫും കൂടെ നിങ്ങൾക്ക് കിട്ടും. അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നമ്മൾ നോർമൽ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ്സ് ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കാർട്ടിലേക്ക് ആഡ് ചെയ്തിടുക. അതിനുശേഷം അതിൻ്റെ താഴെ അപ്ലൈ കൂപ്പൺ കോഡ് എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്. അതിൽ കയറി നമ്മളുടെ ഈ ഒരു കൂപ്പൺ കോഡ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്കൗണ്ട് ചെയ്യും. പ്രൈസ് ഫൈനൽ പേയ്മെൻറ്റിൽ നമ്മൾ പ്രൈസ് ഡിസ്കൗണ്ടായി കിട്ടും. എന്നിട്ട് നമ്മൾ നോർമൽ പേയ്മെൻറ്റ് മെത്തേഡ് കൊടുക്കുക. ഏതാണ് നമ്മൾ പേയ്മെൻറ്റ് ഓപ്ഷൻ വിചാരിച്ചാൽ അത് സെലക്ട് ചെയ്യുക. നമ്മൾ അഡ്രസ് ഡീറ്റെയിൽസൊക്കെ ടൈപ്പ് ചെയ്യുക, പിന്നെ പർച്ചേസ് ചെയ്യുക. ഭയങ്കര സിമ്പിളുമാണ്, നമുക്ക് അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല സംഭവങ്ങൾ. ഈ 2 പ്രോഡക്ട്സിന് മാത്രമല്ല ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ പറ്റുക. നിങ്ങൾക്ക് ഏത് പ്രോഡക്ട്സ് വാങ്ങിയാലും ഈ ഒരു കൂപ്പൺ കോഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഡൗട്ട് ആയിരിക്കുമല്ലേ, ഇത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവുമോ അല്ലെങ്കിൽ നമുക്ക് സാധനം കിട്ടുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ട്രെല്ലിൽ അങ്ങനെ ഒരു സംശയം വേണ്ട, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ 250 രൂപേൻ്റെ മേലെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങും ഉണ്ട്, റിട്ടേണും ഉണ്ട് കേട്ടോ. നമുക്ക് പ്രോഡക്ട്സ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാനും പറ്റും. 7 ഡേയ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ എന്തോ ആണ് റിട്ടേൺ ചെയ്യേണ്ടത്.
അപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫറൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയാൽ നല്ല ഓഫറിൽ കുറച്ച് വിലക്കുറവിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കിട്ടും. ശരി, നമുക്ക് വേഗം സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് കാണാം. ഞാൻ കുട്ടികളൊക്കെ ഉറങ്ങിയതായിരുന്നു താഴെ കിടന്നിട്ട്. അപ്പോൾ ഞാൻ വേഗം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പ്രിപ്പയർ ചെയ്ത് വെക്കാം, സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുക, അങ്ങനത്തെ ഒക്കെ ചെയ്ത് വെക്കാം. എന്നിട്ട് വേഗം സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് കാണാം. നമുക്ക് ഫസ്റ്റ് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഈ ഒരു ഡിഷിൽ നമുക്ക് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം. പക്ഷേ അത് വെച്ചരച്ച് ഭയങ്കര വെളുത്തുള്ളിൻ്റെ ഫ്ലേവറും വരില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി ആദ്യം നന്നാക്കി വയ്ക്കുകയാണ്. അധികം എല്ലില്ലാത്ത ചിക്കൻ പീസസ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതേപോലെ തന്നെ ആവശ്യത്തിന് പെപ്പർ ഒക്കെ നമുക്കൊരു എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരിക. എന്നിട്ട് ഇത് നമ്മൾ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുക്കർ അടച്ച് ഒരു 2 വിസിൽ വരെ വേവിക്കുക. ചിക്കൻ ആവിയൊക്കെ പോകുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും അതേപോലെ ക്യാപ്സിക്കവും വേണം. ഒരു വലിയ ഉള്ളി മതി. അത് നന്നായി ചെറുതായിട്ട് അരിയണം. ചോപ്പറിൽ ഇടുന്നതിനേക്കാളും നല്ലത് നമ്മൾ കൈ വെച്ച് അരിയുന്നതാണ്. അതേപോലെ തന്നെ ക്യാപ്സിക്കം നമ്മൾ കൈ വെച്ചിട്ട് കുഞ്ഞ് പീസസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ചിക്കനിൽ നമ്മൾ വെള്ളമൊന്നും വെച്ചിരുന്നില്ല. ചിക്കനിൽ തന്നെ ഇറങ്ങിയ വെള്ളമാണ്. അത് നന്നായി വറ്റിയാൽ അത് നന്നായി വെന്ത് കിട്ടും. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ബാക്കി പച്ചക്കറിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. എൻ്റെ കണ്ണ് ഉള്ളി മുറിച്ചിട്ടാട്ടോ കണ്ണിങ്ങനെ ഇരിക്കുന്ന. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ സെറ്റായി. ഇനി നമ്മളുടെ ചിക്കൻ ഇത് ഷെഡ് ചെയ്യണം. അത് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. 2 ഫോർക്ക് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചിക്കനിൽ ഒരു ഫോർക്ക് വെച്ച് ചിക്കനിൽ പിടിച്ച് മറ്റേ ഫോർക്ക് വെച്ച് നമുക്കിങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് എല്ലിന്ന് ചിക്കൻ എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നല്ല കുഞ്ഞി പീസസായിട്ട് നമുക്ക് അതിനെ മുറിച്ചെടുക്കാനായിട്ടും പറ്റും. അപ്പം ഞാൻ എല്ലുകളൊക്കെ ഫസ്റ്റ് കളഞ്ഞതിന് ശേഷം ചുമ്മാ ഫോർക്ക് വെച്ച് നമ്മളിങ്ങനെ കുത്തി കൊടുത്താൽ നല്ല ഷെഡായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ ഇരിക്കും കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് ഒരു അടിപൊളി മയണൈസ് റെസിപ്പിയാണ്. ഇത് ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്. ഞാൻ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കിയപ്പം ഒരു വീഡിയോയിൽ കണ്ടതാണ്. ശരിക്കും അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഒരു 25 to 30 കാഷ്യൂനട്ട് വരെ കുറച്ച് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് കുതിർത്താനായിട്ട് വെക്കുക. ചൂടുവെള്ളമൊന്നും വേണ്ട, നമ്മൾ നോർമൽ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചാൽ മതി. അപ്പം ഞാൻ 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞു. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ വയസ്സായ ആൾക്കാർക്കും അതേപോലെ തന്നെ കുട്ടികൾക്കും ഒക്കെ ശരിക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു മയണൈസാണിത്. ഇതിലേക്ക് നമുക്ക് 3 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർക്കേണ്ട, കുറച്ച് മതി. ഇതിലേക്ക് ഒരു 1/2 നാരങ്ങേൻ്റെ നീര് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വിനീഗറാണ്. ആപ്പിൾ സൈഡർ വിനീഗറോ അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വിനീഗറോ ചേർത്ത് കൊടുക്കുക, ഒരു 1/2 ടീസ്പൂൺ. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒക്കെ ആവശ്യത്തിന്. പിന്നെ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പിന്നെ നമുക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തിൽ നിൽക്കുന്നുണ്ട്? ആണോ? നമുക്ക് അരച്ചു കൊണ്ടുവരാം. അതെന്താ ഉണ്ടാക്കുന്ന അറിയോ?
മയോനൈസ്. വേണ്ട വേണ്ട വേണ്ട, നമ്മൾ ആവശ്യത്തിന് ചേർത്തു. എന്ത് മിക്സിയോ? ഫസ്റ്റ് അരയ്ക്കുമ്പോൾ ഇത്രേ അരഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് തിക്കായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. എനിക്ക് കുറച്ചൊരു വെള്ളമായിട്ടാണ് ഇനി വേണ്ടത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തു, അരച്ചു കൊടുത്തു. നല്ല അടിപൊളി മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇപ്പം നിങ്ങൾ ഡയറ്റ് ചെയ്യുന്ന സമയമാണെങ്കിൽ എണ്ണ വേണമെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് ഒന്ന് ഒറ്റിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ചോപ്പ് ചെയ്ത ഗാർലിക്ക്, കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ചോപ്പ് ചെയ്ത ഗാർലിക്ക് ഇടുക. ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഇതിലേക്ക് ആ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വഴറ്റി അങ്ങനെയൊന്നും ആവണ്ട. ആ ക്രഞ്ചി ഫീൽ അവിടെ തന്നെ ഇരുന്നോട്ടെ. അങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. കളർഫുൾ ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നമ്മൾ വെന്ത് പോകണ്ട, ആ ഒരു കടിക്കുന്ന ഒരു ഫോം വേണം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എല്ലാ ഭാഗവും നന്നായിട്ട് മിക്സായി വരുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു സാൻഡ്വിച്ച്. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം വെറുതെ കഴിക്കാനും പറ്റും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തു. ഇത് നമുക്ക് ശരിക്കും ഈ ഒരു മല്ലിയിലയും കൂടി ചേർത്ത ചിക്കൻ ഈ ഒരു മിക്സ് ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാം. അതിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഫ്ലേവർ ഉണ്ടാവും ഇതിന്. പിന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മയണൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മയോണൈസ് ചേർത്ത് മിക്സ് ചെയ്തത് ശരിക്കും ഒരു സാലഡ് ഫോമിൽ നമുക്ക് വെറുതെയും കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റിയാണ്. ആ മയോണൈസ് നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവുകയില്ല നമ്മൾ കാഷ്യൂ നട്ട് വെച്ച് ഉണ്ടാക്കിയതാണ്. ശരിക്കും നോർമൽ മയോണൈസ് കഴിക്കുന്ന അതേ ടേസ്റ്റും ഫീലും നമുക്ക് കിട്ടുന്ന ഒരു മയോണൈസാണ്. അപ്പോൾ നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട്. മെയിനായിട്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ജസ്റ്റ് നമുക്കിത് ബ്രെഡിൽ ഫില്ല് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഒരു ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് അതിൽ നമുക്ക് ഈ ഒരു മിക്സ് നന്നായിട്ട് എല്ലാ സ്ഥലത്തും ഈക്വലായിട്ട് വെച്ച് കൊടുക്കണം. എന്നാലാണ് അത് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് ഈക്വലായിട്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന നോർമൽ ബ്രെഡാണ്. ഡയറ്റ് ചെയ്യുന്ന സമയത്താണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ മൾട്ടിഗ്രെയിൻ ബ്രെഡ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വീറ്റ് ബ്രെഡൊക്കെ എടുക്കാം. അങ്ങനെ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട്. എന്നിട്ട് നമുക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ അടച്ച് റെഡിയാക്കി വെക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈസിയായി പെട്ടെന്ന് തന്നെ നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ഓരോ സൈഡിൽ ബട്ടർ തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇതിങ്ങനെ കഴിക്കാം, പക്ഷേ ഒന്ന് ടോസ്റ്റ് ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഒരു പാനിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മളൊരു സൈഡിലാണ് ഇപ്പം വെണ്ണ തേച്ചത്. അപ്പം നമുക്ക് ഇനി നെക്സ്റ്റ് സൈഡിലും ഇതേപോലെ തന്നെ ബട്ടർ ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് നന്നായിട്ട് ആയിക്കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ടിട്ട് ആക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് കഴിയും. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ടേസ്റ്റും അതെ, നല്ല അടിപൊളി ടേസ്റ്റിയാണ്. ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്തായാലും നമ്മളെ കമൻറ്റിൽ അറിയിക്കണം. അപ്പം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാനായിട്ടും പറ്റും. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.